വെൽക്കം ടു കുക്കറി ഷോ ഡോട്ട് കോം. ഇനി ഞാൻ കാണിക്കാൻ പോണത് തക്കാളി ചമ്മന്തിയാണ്. അതിന് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. മൂന്ന് തക്കാളി കട്ട് ചെയ്ത്, നാല് സവാള, റെഡ് ചില്ലീസ്, കടുക്, ഉഴുന്നുപരിപ്പ്, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, കുറച്ച് ഷുഗർ, സോൾട്ട്, കുറച്ച് റിഫൈൻഡ് ഓയിൽ. ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് ഈ ആദ്യം സവാള, റെഡ് ചില്ലീസ്, ജിഞ്ചർ, ഈ മൂന്നും ഒന്നിച്ചിട്ട് മിക്സി കട്ടിട്ട് അരയ്ക്കാൻ പോകണം. നല്ല പേസ്റ്റായിട്ട് അരയ്ക്കണം. ഈ മൂന്ന് സാധനം നല്ല പേസ്റ്റ് പോലെ അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ തക്കാളി ഈ മിക്സിക്കകത്ത് ഇടണം. ആദ്യം സവാള നല്ലപോലെ അരച്ച് കഴിഞ്ഞിട്ട് വേണം റെഡ് ചില്ലീസും ഇഞ്ചിയും അറിഞ്ഞിട്ട് വേണം ഈ തക്കാളി അതിൻ്റെ അകത്ത് ഇടാൻ. തക്കാളി നല്ലപോലെ പേസ്റ്റായി കഴിഞ്ഞിട്ട് നമ്മളത് പുറത്തെടുക്കുക. എടുത്തു കഴിയുമ്പോൾ ഇതുപോലെ പേസ്റ്റായിട്ട് വരും. ഈ പേസ്റ്റ് എടുത്ത് അടുപ്പ് കത്തിച്ചിട്ട് ഇത്തിരി ഓയിൽ ഒഴിക്കുക. ഇത് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, ഈവൻ സാൻഡ്വിച്ചിനെ കൂടെ നമുക്ക് ഇങ്ങനെ പുരട്ടിയിട്ട് കഴിക്കാനൊക്കെ നല്ല സ്വാദുള്ള ഡിഷാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. എണ്ണ ചൂടായിട്ട് കടുക് അതിൻ്റെ അകത്ത് ഇടുക. തക്കാളി ഇത് ചെയ്യുമ്പോൾ തക്കാളി നല്ല പഴുത്ത തക്കാളി, റെഡിഷ് കളറിലുള്ള തക്കാളി എടുക്കണം. അത് പ്രത്യേകം നോക്കിയെടുക്കണം, അപ്പോൾ അധികം പുളി ഉണ്ടാവില്ല. സവാള എപ്പോഴും തക്കാളി ക്വാണ്ടിറ്റി കുറവും സവാളയുടെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കണം. അപ്പോൾ ചമ്മന്തിക്ക് നല്ല സ്വാദായിരിക്കും. കടുക് പൊട്ടി, ഈ ഉഴുന്നുപരിപ്പ് ഇത്തിരി കുറച്ചിട്ടാൽ മതി. കറിവേപ്പില, കുറച്ച് നല്ലപോലെ വരട്ടിയിട്ട് ഈ ഗ്രേവി ഇതിനകത്തിട്ട് കുറച്ച് നേരം സ്ലോ ഫയറിൽ, എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഫാസ്റ്റ് അല്ലാണ്ട് സ്ലോ ഫയറിൽ കുക്ക് ചെയ്യുമ്പോൾ സാധനങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും തിരക്കായതുകൊണ്ട് എല്ലാവർക്കും സ്പീഡിൽ അങ്ങോട്ട് എല്ലാവരും ഫാസ്റ്റായിട്ട് മൂവ്മെൻറ്റ്സാണ്. ജസ്റ്റ് സ്ലോ ഫയറിൽ കുക്കിംഗ് എപ്പോഴും നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സാധനങ്ങൾ. ഗ്രേവി ഇടാൻ പോവാം. കുറച്ച് സോൾട്ട്, കുറച്ച് ഷുഗർ, കുറച്ചിട്ടാൽ മതി ഷുഗർ. ഈ പുളിയുടെ കൂടെ ഷുഗർ വരുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ്. ഷുഗർ ഇഷ്ടപ്പെടാത്തവർക്ക് ഇടണ്ട. തക്കാളി റെഡായിരിക്കുമ്പോൾ ഗ്രേവിയും നല്ല ചട്നിക്ക് നല്ല റെഡ് ഷെയ്ഡ് വരും, കാണാൻ നല്ല രസമായിരിക്കും. നമുക്ക് കുറച്ച് ദിവസം കൂടുതൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ഇത്രയും കൂടി ഒഴിച്ചിട്ട് സ്ലോ ഫയറിൽ നമ്മൾ ഇട്ടിട്ട് ആ ഒരു ഒരു പ്ലേറ്റ് കണ്ട് അടച്ചിങ്ങനെ ഇട്ടുകയാണെങ്കിൽ ഈ ഫുൾ അതിൻ്റെ വാട്ടർ കണ്ടൻറ് മുഴുവനും പോയിട്ട് ചട്നി നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഒരു 1 വീക്കും കൂടി അത് ചീത്തയാകാണ്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. തക്കാളി ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഇത് അതിൻ്റെ പദം. കുറച്ച് 3-4 ദിവസം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സമയം കൊടുത്ത് സ്ലോ ഫയറിലിട്ട് അടച്ചിട്ടിട്ട് തിക്കായിട്ട് എടുക്കുക.
preserving dish like maatan povane. This can be taken with idli, dosa, chapati, even with bread sandwich odagudi nalla swadhaayi. To know the delicious recipes, please visit www.cookeryshow.com.